നമസ്കാരം, വിനയാസ് വീഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള കുറച്ച് ടിപ്സുകളൊക്കെ കളക്ട് ചെയ്തിട്ടാണ് എത്തിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാനായിട്ട് ശ്രമിക്കുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. എങ്കിൽ മാത്രമേ നെക്സ്റ്റ് വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കറക്റ്റായിട്ട് നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. അപ്പോൾ നമുക്ക് സമയം കളയേണ്ട, നേരെ വീഡിയോയിലേക്ക് പോകാം. ടിപ്പ് നമ്പർ 1, നമ്മളിതുപോലെ മൊബൈൽ ഫോണൊക്കെ കിച്ചണിൽ വെച്ച് യൂസ് ചെയ്യുന്ന സമയത്ത് അഴുക്കും ചെളിയും എണ്ണമഴുക്കും ഒക്കെ പറ്റാറുണ്ട്. അപ്പം അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടിപ്പ് പറഞ്ഞുതരാം കേട്ടോ. ഇതുപോലെ പ്ലാസ്റ്റിക് റാപ്പർ എടുക്കുക, അതിനുശേഷം ഇങ്ങനെ മൊബൈൽ ഫോൺ ഒന്ന് നമ്മൾ കവർ ചെയ്ത് എടുക്കുകയാണെങ്കിൽ അഴുക്കോ ചെളിയോ വെള്ളമോ എണ്ണമയമോ ഒന്നും പറ്റത്തില്ല കേട്ടോ. അപ്പം നമ്മൾ കിച്ചണിലൊക്കെ വെച്ചിട്ട്, പ്രത്യേകിച്ച് വീട്ടമ്മമാരൊക്കെ കിച്ചണിലൊക്കെ വെച്ചിട്ടായിരിക്കും പലപ്പോഴും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നതും അതുപോലെ തന്നെ വീഡിയോസൊക്കെ നോക്കുന്നതും. അപ്പോൾ ആ ഒരു സമയത്ത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ടിപ്പ് നമ്പർ 2, ഞാനിവിടെ ഒരു സവാള എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിൻ്റെ പുറത്തെ തൊലിയൊക്കെ കളഞ്ഞ് ഇതേപോലെ ഒന്ന് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു കത്തി വെച്ചിട്ട് ഇതേപോലെ ഈ ഒരു ഭാഗം ആദ്യം ഒന്ന് കട്ട് ചെയ്ത് കളയുക. അതിനുശേഷം ഇതിൻ്റെ ഈ ഉൾഭാഗത്തെ ഇതെല്ലാം ഇതേപോലെ നമുക്കൊന്ന് എടുത്ത് കളയണം. അപ്പോൾ ഇങ്ങനെ കത്തി വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് കറക്കി ഇതിൻ്റെ ഉള്ളിലെ ആ ഒരു സവാളയുടെ ആ ഒരു പീസൊക്കെ നമുക്ക് ഇതേപോലെ ഒന്ന് എടുത്ത് കളയാം. ഇത് കളയണ്ട കേട്ടോ, നമുക്കിത് കറികൾക്കൊക്കെ യൂസ് ചെയ്യാവുന്നതാണേ. അപ്പോൾ ഇതാ ഇങ്ങനെ നോക്കി ഇതുകൊണ്ടോ, ഇതേപോലെ ഞാനൊന്ന് ഉൾഭാഗം ഇതേപോലെ ഒരു ഹോളാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ടേ. ഇനി നമുക്ക് ചെയ്യേണ്ടത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് വിളക്കെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇനി വിളക്കെണ്ണ ഇല്ലെങ്കിൽ കുഴപ്പമില്ല, നിങ്ങളുടെ കയ്യിലുള്ള ഓയിൽ ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് കർപ്പൂരമാണ് ഞാൻ ഈ ചേർത്ത് കൊടുക്കുന്നത്. ഇങ്ങനെ കർപ്പൂരം കൈവച്ചിട്ടൊന്ന് പൊടിച്ച് ചേർത്ത് കൊടുത്താൽ മതി. ഇതിലോട്ട് ഞാൻ ഇതുപോലെ ഒരു തിരിയും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിത് കത്തിച്ചു കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, മഴക്കാലത്താണെങ്കിലും അതുപോലെ തന്നെ വേനൽക്കാലത്താണെങ്കിലും നമ്മളെ എപ്പോഴും ശല്യപ്പെടുത്തുന്ന ഒരു പ്രാണിയാണ് കൊതുക്. അപ്പം ഈ ഒരു സംഭവം നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്ത് വയ്ക്കുകയാണെങ്കിൽ നമുക്ക് കുറേ നാളത്തിന് ഇത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഈ കർപ്പൂരത്തിൻ്റെയും ഓയിലിൻ്റെയും അതുപോലെ തന്നെ സവാളയുടെയും ഒക്കെ ആ ഒരു ഗന്ധം കൊതുകിന് ഒട്ടും ഇഷ്ടമല്ല. അപ്പോൾ ഇത് നമ്മളിങ്ങനെ സന്ധ്യയാകുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് കത്തിച്ച് വീടിൻ്റെ ഏതെങ്കിലും ഒരു മൂലയ്ക്ക് വയ്ക്കുകയാണെങ്കിൽ കൊതുക് പിന്നെ ആ പരിസരത്തേക്ക് വരത്തില്ല കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കരുതേ. ടിപ്പ് നമ്പർ 3, ഞാനിവിടെ കുറച്ച് ചെറിയ ഉള്ളിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് ചെറിയ ഉള്ളി കുറച്ച് പൊളിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ കണ്ണ് നീറാതെ കണ്ണിൽ നിന്ന് വെള്ളം വരാതെ വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അതായത് ഇതേപോലെ ഒന്ന് ചെയ്താൽ മതി. ഒരു ചെറിയൊരു ഉള്ളി എടുക്കുക, എന്നിട്ട് ഈ കത്തിയുടെ അറ്റത്ത് ഇതേപോലെ ഒന്ന് കുത്തി വയ്ക്കുക. അതിനുശേഷം നമ്മൾ എത്ര ചെറിയ ഉള്ളി പൊളിച്ചാലും നമ്മുടെ കണ്ണ് നീറുവോ കണ്ണിൽ നിന്ന് വെള്ളം വരുവോ ചെയ്യത്തില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ടിപ്പ് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് നോക്കണം കേട്ടോ. ഇത് മിക്കവർക്കും അറിയാവുന്ന ഒരു ടിപ്പാണ്, എന്നാലും അറിയാൻ മേലാത്തവർക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്തതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കുക. ടിപ്പ് നമ്പർ 4, ഞാനിവിടെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ഗ്യാസ് സ്റ്റോപ്പിലേക്ക് വെച്ചിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളച്ച് വരട്ടെ. അപ്പോൾ നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത് മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ മുട്ടയൊക്കെ പുഴുങ്ങാനായിട്ട് എല്ലാവർക്കും അറിയാവുന്നതാണ്. നമ്മൾ സാധാരണ മുട്ട പുഴുങ്ങിയെടുക്കുന്നത് ഉപ്പൊക്കെ ഇട്ടിട്ടാണ് അല്ലേ. അപ്പോൾ ഇന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ഇതാ രണ്ട് മൂന്ന് നാരങ്ങയുടെ കഷ്ണമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നാരങ്ങ ഇങ്ങനെ ഇട്ട് കൊടുക്കാം, അതല്ലെങ്കിൽ നാരങ്ങ നീര് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് മുട്ട പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. ഇങ്ങനെ ചെയ്യുവാണെങ്കിൽ മുട്ടയുടെ തോടൊക്കെ നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ റിമൂവ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് തണുത്ത ശേഷം നമുക്ക് മുട്ടയുടെ തോടൊന്ന് റിമൂവ് ചെയ്ത് നോക്കാം. അപ്പോൾ ഇത് കണ്ടോ, ഇപ്പോൾ തണുത്തിട്ടുണ്ടേ. നല്ല അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ആ ഒരു മുട്ടത്തോട് പൊളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുന്നുണ്ട് കണ്ടോ. നല്ല ഈസി ആയിട്ടാണ്. ഇപ്പോൾ ഇങ്ങനെ ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ അറിയിക്കാൻ വേണ്ടിയിട്ട് മറക്കല്ലേ. ടിപ്പ് നമ്പർ 5, ഞാനിവിടെ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ചാനലിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ഒരുപാട് ടിപ്സുകളും ട്രിക്സുകളും ഒക്കെ ചെയ്തത് അപ്ലോഡ് ചെയ്തിട്ടുണ്ടേ. കാണാത്തവരൊക്കെ പോയിട്ടൊന്ന് കാണുക. അപ്പോൾ ഇതാ ഈ പ്ലാസ്റ്റിക് ബോട്ടിൽ എടുക്കുക. എന്നിട്ട് ഇതാ ഇവിടെ വെച്ചിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് മാറ്റാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ആ നടുഭാഗം നമുക്ക് വേണ്ട. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഇങ്ങനെയാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. ഇനി ഈ ഒരു പോർഷനും നമുക്ക് ഇതാ ഇവിടെ നിന്നൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ നടുഭാഗം നമുക്ക് ആവശ്യമില്ല. ഇപ്പോൾ ഇതാ ഇതേപോലെ നമ്മൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതാ ഈ ഒരു പോർഷൻ ഉണ്ടല്ലോ ഇതെടുക്കുക. എന്നിട്ട് ഇതുണ്ട് ഈ കുപ്പിയുടെ അടപ്പിൻ്റെ ഈ കറക്റ്റ് അളവിന് നമുക്ക് ഈ കറക്റ്റ് പോയിൻ്റിൽ ഒരു ഹോൾ ഇട്ട് കൊടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ചെയ്യേണ്ടത് ഇതേപോലെ ഗ്യാസ് ഒന്ന് ഓൺ ചെയ്യുക. എന്നിട്ട് ഒരു പഴയ ഒരു കത്തി ഇങ്ങനെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതേപോലെ നമുക്ക് ഒരു ഹോൾ ഇട്ട് കൊടുക്കാം. ഇവിടെ കുറച്ച് കട്ടിയായതുകൊണ്ട്
ഇച്ചിരി പാടായിരിക്കും ഒന്ന് നമുക്കിതൊന്ന് കറക്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നന്നായിട്ടൊന്ന് ചൂടാക്കി വെച്ചാൽ മതി കേട്ടോ കത്തി. അപ്പോൾ ഇതേപോലെ നമുക്ക് ഇവിടെ ഒരു ഹോളായി കിട്ടിയിട്ടുണ്ട്. ഇനി ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം എടുക്കുക, എന്നിട്ട് ഈ ക്യാപ്പിലും നമുക്ക് ഒരു ഹോള് ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ ഞാൻ നല്ല അടിപൊളിയായിട്ടൊരു ഹോളും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇനി നമുക്ക് ഈ ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം ഇതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ടൊന്ന് കടത്തി വെച്ച് കൊടുക്കുക, എന്നിട്ട് നല്ലതായിട്ടൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ മുറുകി ഇരുന്നോളും, പോരുമൊന്നും ചെയ്യത്തില്ല. ഇനി ഓപ്പോസിറ്റ് സൈഡിൽ കൂടെ നമുക്ക് ആ ക്യാപ്പും കൂടെ അടച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ ഈ വീഡിയോയിൽ കാണുന്നതുപോലെ ചെയ്താൽ മതി. അപ്പോൾ നന്നായിട്ട് നമ്മളിത് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിലോട്ട് ഇനി നമുക്ക് ചെയ്യാനുള്ളത് കുറച്ച് മണ്ണൊന്ന് നിറച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ ഇത്രയും ഇതേപോലെ മണ്ണ് നിറച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ചെടി നട്ടു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാനത് ഇതേപോലെ ഒരു ചെടിയൊന്ന് നട്ടു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. നിങ്ങളുടെ കയ്യിൽ പലതരത്തിലുള്ള പ്ലാന്റ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഇതിൽ നമുക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പം വെറുതെ വലിച്ചെറിഞ്ഞ് കളയുന്ന ഒരു പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ടാണ് നമ്മളിത് ചെയ്തെടുത്തിരിക്കുന്നത്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇതേപോലെ പ്ലാസ്റ്റിക് ബോട്ടിൽ വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ചെയ്യുവാണെങ്കിൽ നല്ല അടിപൊളിയായിരിക്കും. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മളിത് വെള്ളം ഒഴിച്ചു കൊടുക്കുമ്പം ആ വെള്ളം താഴേക്ക് പോകാനായിട്ടാണ് ആ അതിൻ്റെ ക്യാപ്പിൽ ചെറിയൊരു ഹോള് ഇട്ട് കൊടുത്തത്. അതുകൊണ്ട് വെള്ളം കെട്ടിക്കിടക്കുക അങ്ങനെ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ അടിപൊളിയാണിത് കേട്ടോ. സംഭവം ചെയ്ത് നോക്കണേ. ടിപ്പ് നമ്പർ 6, വേനൽക്കാലമാണ്, അതിന് പുറമേ നോമ്പുകാലവും തണ്ണിമത്തൻ കച്ചവടം പൊടി പിടിക്കുന്ന സമയം. നോമ്പു തുറക്കലിൻ്റെ മുൻപന്തിയിലും തണ്ണിമത്തനുണ്ട്. തണ്ണിമത്തനിൽ 92% വെള്ളം അടങ്ങിയിരിക്കുന്നതിനാൽ ഇത് നമ്മുടെ ശരീരത്തിൽ ജലാംശം നിലനിർത്തുകയും ചെയ്യുന്നു. എന്നാൽ നമ്മളിൽ പലരും തണ്ണിമത്തൻ ഫ്രിഡ്ജിലാണ് സൂക്ഷിക്കാറ്. എന്നാൽ ഇങ്ങനെ ചെയ്യുന്നത് അതിൻ്റെ പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടുത്തും. അതുപോലെ തന്നെ മുറിച്ച തണ്ണിമത്തൻ ഒരിക്കലും ഫ്രിഡ്ജിനുള്ളിൽ സൂക്ഷിക്കരുത്. ഇത് ബാക്ടീരിയകൾ വളരാൻ ഇടയാകുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. തണ്ണിമത്തൻ ഇനി തണുപ്പിച്ച് കഴിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് സ്മൂത്തിയിലോ മിൽക്ക് ഷെയ്ക്കിലോ ഒക്കെ കട്ട് ചെയ്തിട്ടിട്ട് അങ്ങനെയും നമുക്ക് കഴിക്കാവുന്നതാണ്. ടിപ്പ് നമ്പർ 7, ഞാനിപ്പോൾ ഇവിടെ ഒരു തവയാണ് എടുത്തിരിക്കുന്നത്. ഇത് നല്ലതുപോലെ ചൂടായിട്ട് നിൽക്കുന്ന തവയാണ് കേട്ടോ. കാരണം ഇത് ഞാനിപ്പം ദോശ ചുട്ട് കഴിഞ്ഞതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ ഇതേപോലെ നല്ല ചൂടായിട്ടുള്ള തവയിലേക്ക് ഇതേപോലെ നമ്മുടെ മിക്സി ഇങ്ങനെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുകയാണെങ്കിൽ ഒരു 3-4 മിനിറ്റ് ഒന്ന് ഇങ്ങനെ ഒന്ന് കമഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ വെച്ച് കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മിക്സിയൊക്കെ കഴുകി ഉണക്കി എടുക്കാറുണ്ട് എങ്കിലും അതിൻ്റെ ആ ബ്ലേഡിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ നമ്മൾ എന്തെങ്കിലും അഴുക്കോ വെള്ളമോ ഒക്കെ പറ്റി പിടിച്ചിട്ടുണ്ടെങ്കിൽ, ബാക്ടീരിയയോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, നമ്മൾ എത്ര കഴുകി എന്ന് പറഞ്ഞാലും അതിൻ്റെ ഉള്ളിലൊക്കെ എന്തെങ്കിലുമൊക്കെ അണുക്കളൊക്കെ ഉണ്ടാകും. അപ്പോൾ അതൊക്കെ നശിച്ചു പോകാൻ വേണ്ടിയിട്ട് ഇതുപോലെ ചൂടായിട്ട് നിൽക്കുന്ന തവിയിലേക്ക് ഒന്ന് ഇതേപോലെ ഒന്ന് വെച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ച് സമയം ഒന്ന് വെച്ചാൽ മതി കേട്ടോ. അപ്പോഴത്തേക്കിനും ഇതിൻ്റെ ആ ഉൾഭാഗമൊക്കെ നല്ല ക്ലീനായിട്ട് കിട്ടും. എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നല്ലപോലെ ഉണങ്ങി ജലാംശമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ പോയിട്ട് നല്ല ക്ലീനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് പ്രത്യേകിച്ച് ഇനി ഗ്യാസ് സ്റ്റൗ ഒന്നും ഉണാകുമോ ഗ്യാസ് കളയുമോ ഒന്നും വേണ്ട. നമ്മളിതുപോലെ ചപ്പാത്തിയോ ദോശയോ ഒക്കെ ഉണ്ടാക്കിയിട്ട് ആ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മുടെ മിക്സി ഇതേപോലെ ഒന്ന് കമത്തി വെച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇതും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.